നമ്മൾ വെറുതെ ചവച്ചു തുപ്പുന്ന ചൂയിങ്കമ്മിൽ ഗവേഷകർക്ക് എന്തൊക്കെ കണ്ടെത്താനാവും? കുറേ കാര്യങ്ങൾ കണ്ടെത്താനാവുമെന്നാണ് 2019 നടന്ന ഒരു പഠനം തെളിയിക്കുന്നത്. ഡാനിഷ് ദ്വീപായ ലോലൻഡിൽ നിന്ന് ഒരു ചൂയിങ്ക അവശിഷ്ടം ഗവേഷകർക്ക് ലഭിച്ചു. ഒരു മരത്തിന്റെ കറയാണ് ഈ ചൂയിങ്കം. കാർബൺ ഡേറ്റിംഗിലൂടെ ഈ കറയ്ക്ക് ഏകദേശം 5200 വർഷം പഴക്കമുണ്ടെന്ന് അവർ കണ്ടെത്തി. കറയിലുണ്ടായിരുന്ന ഉമിനീരിൽ നിന്ന് വേർതിരിച്ചെടുത്ത DNA നിന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അത് ചവച്ചു തുപ്പി ആളെക്കുറിച്ച് ഒരു കുറ്റാന്വേഷണ സിനിമയെന്ന പോലെ കുറേയധികം വിവരങ്ങൾ കണ്ടെത്താൻ ഗവേഷകർക്ക് കഴിഞ്ഞു. അതൊരു പെൺകുട്ടിയുടെ DNA ആണെന്ന് മനസ്സിലാക്കിയ ഗവേഷകർ അവൾക്ക് ലോല എന്ന് പേരിട്ടു. അവളുടെ വായിലുണ്ടായിരുന്ന സൂക്ഷ്മജീവികളെ തിരിച്ചറിഞ്ഞ് അവൾക്ക് എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് അവർ കണ്ടെത്തി. മാത്രമല്ല, ഈ ചൂയിങ്കൻ ചവയ്ക്ക് മുമ്പ് അവൾ താറാവിറച്ചി കഴിച്ചിരുന്നു എന്നും ഈ പഠനങ്ങൾ തെളിയുന്നു.